Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Rama, Rama Rama, Hare Hare. Hare Krishna. Om Ajnanatimirandasya Jnananjanashalakhya Chakshurunmilitam Yena Tasmai Shri Guruve Namaha. Shri Chaitanya Manobishtam Stapitam Yena Bhutale Swayam Rupa Kada Mahyam Dadati Swapadandikam Vandeham Shri Guru Shri Udapata Shri Gurum Vaishnavamsha Shri Rupam Sagrajatam Sahagana Raghunathanidam Tam Sajivam Sadvaitam Savadutam Parijana Sahitam Krishna Chaitanya Devam Shri Radha Krishna Padan Sahagana Lalita Shri Vishakhanvitamsha हे कृष्णा करुणा सिंधु दीन बंधो जगतपते गोपेश गोपिका कांदा राधा कांद नमोस्तुते तप्त कांचन गौरांगी श्री राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेषशून्यवादि पाश्चात्य देशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा हरे कृष्णा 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 हरे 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 राम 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 हरे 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 कृष्णा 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 हरे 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 राम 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 हरे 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 कृष्णा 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 हरे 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 राम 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 हरे हरे ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തി സദാചാർ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോ കുറച്ച് हरे നാളുകൾ हरे कृष्णा माता जी। हरे कृष्णा। ഹരേ കൃഷ്ണ. हरे कृष्णा माता जी। ഹരേ കൃഷ്ണ. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് കുറച്ച് നാളുകളായിട്ട് പ്രാർത്ഥനകൾ, ഓരോ ഭക്തരുടെ പ്രാർത്ഥനകളാണ് കണ്ടത്. അപ്പൊ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നളകുബേര മണിഗ്രീവന്മാരുടെ പ്രാർത്ഥനകൾ. അപ്പൊ ഇത് ശ്രീമദ് ഭാഗവതത്തില് 10ാമത്തെ സ്കന്ധം 10ാമത്തെ അധ്യായത്തില് 29 മുതൽ 38 വരെയുള്ള ശ്ലോകങ്ങളിലാണ് നമുക്കിത് കാണാൻ സാധിക്കും. 10ാം അധ്യായം 10ാം സ്കന്ധം 10ാം അധ്യായം 29 തൊട്ട് 38 വരെ. അപ്പൊ ആരാണ് നളകുബേരനും മണിഗ്രീവനും? കുബേരന്റെ മക്കളാണ്. കുബേരന്റെ മക്കളാണ്. കുബേരൻ എന്ന് പറയുന്ന ആരാണ്? ദേവന്മാരുടെ ഖജാൻജി. ദേവന്മാരുടെ ഖജാൻജിയാണ്. അപ്പൊ ഏറ്റവും വെൽത്തിയസ്റ്റ് ആയിട്ടുള്ള, ഒരുപാട് ധനം സ്വരൂപിച്ചു വെച്ചിരിക്കുന്ന ആളാണ്. അപ്പൊ ആ കുബേരന്റെ മക്കൾ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അവരും വളരെ ധനികരാണ്. കൂടാതെ ഇവർ രണ്ടുപേരും മഹാദേവൻ, കൈലാസത്തിൽ വസിക്കുന്ന മഹാദേവന്റെ പാർഷദന്മാരാണ്. പക്ഷെ ഇവര് ഇത്രയും ധനികരും സൗന്ദര്യവും, ധനത്തിലും സൗന്ദര്യവും എല്ലാം ഉന്മത്തരായി അഹങ്കാരികളായി മാറി. അങ്ങനെ ഒരു ദിവസം മദ്യം സേവിച്ച് കുടിച്ചുന്മത്തരായി സ്ത്രീകളുമായിട്ട് മന്ദാകിനി നദിയില് വിവസ്ത്രരായി ലീലകൾ ആടുവാൻ. അപ്പൊ അവിടെ കേളികൾ ആടിക്കൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ നാരദ മഹർഷി, ഭഗവാന്റെ ഏറ്റവും ഉയർന്ന ഭക്തനായിട്ടുള്ള നാരദ മഹർഷി അതുവഴി വരുന്നത്. ഈ നാരദ മഹർഷിയെ കണ്ടപ്പോ അവിടെയുള്ള സ്ത്രീകൾക്ക്, അവർക്ക് വളരെ നാണക്കേട് തോന്നി. നാരദ മഹർഷിയുടെ ശാപം ഏൽക്കുമോ എന്നുള്ള ഭയവും ഉണ്ടായി. അങ്ങനെ ഉടൻ തന്നെ അവർ ആ വെള്ളത്തിൽ നിന്ന്, നദിയിൽ നിന്ന് പുറത്തു വന്ന് വസ്ത്രങ്ങളെല്ലാം എടുത്ത് ശരീരം മറയ്ക്കുകയായിരുന്നു. പക്ഷെ നളകുബേരനും മണിഗ്രീവൻ, ഇവർ രണ്ടുപേരും ഇതൊന്നും ശ്രദ്ധിക്കുന്നേയില്ല. അവര് വിവസ്ത്രരായി ആ നദിയില് നാണമില്ലാതെ അങ്ങനെ തന്നെ നിൽക്കുകയായിരുന്നു. കുടിച്ചുന്മത്തരായി. നാരദ മഹർഷി വന്നിട്ട് പോലും അദ്ദേഹത്തെ എങ്ങനെ ബഹുമാനിക്കണമെന്ന് അറിയാത്ത പോലെ അവിടെ നിൽക്കുകയായിരുന്നു. അങ്ങനെ അത്രയും പതീതരായി നിൽക്കുന്ന കണ്ടപ്പോൾ നാരദ മഹർഷിക്ക് അവരോട് കാരുണ്യം തോന്നി, ദേഷ്യവും തോന്നി, കാരുണ്യവും തോന്നി. അങ്ങനെ അദ്ദേഹം അവരെ ശപിക്കുകയാണ്. ശപിച്ച് ആരായി മാറി?
ഈ രണ്ടുപേരെയും ശപിച്ചപ്പോ മരങ്ങളായി മാറി. അർജുന മരങ്ങളായി മാറി. മാറി. അല്ലെ? അപ്പം ഭക്തന്മാരുടെ ഉയർന്ന ഭക്തന്മാരുടെ ശാപം എന്ന് പറഞ്ഞാൽ അത് ശരിക്കും ഒരു അനുഗ്രഹം കൂടിയാണ്. ഈ മരങ്ങൾ എവിടെയാണ് നിൽക്കുന്നത്? ഈ മരങ്ങള് അങ്ങ് ഗോകുലത്തില് ഭഗവാന്റെ ലീലകൾ നടക്കുന്ന സ്ഥലത്തല്ലേ? ലീലകളെല്ലാം നടക്കുന്ന സ്ഥലത്ത് ആ മരങ്ങളായി മാറുകയാണ്. അപ്പം ഭക്തന്മാര് ശപിച്ചാലും അവിടെ ഒരു അനുഗ്രഹം വരികയാണ്. അപ്പൊ നാരദ മഹർഷി അവരെ അനുഗ്രഹിക്കുകയും ചെയ്യും. ഇങ്ങനെ ഒരു ശാപം ലഭിക്കാൻ കാരണം, മരങ്ങളായിട്ട് മാറാനുള്ള കാരണം വിവസ്ത്രരായി വസ്ത്രം ധരിക്കാതെ ഇരുന്നത് കൊണ്ട്. ഇപ്പൊ മരങ്ങൾ അങ്ങനെയാണല്ലോ, മരങ്ങൾക്ക് വസ്ത്രമില്ല. അപ്പം ചൂടായാലും കാറ്റായാലും മഴയായാലും എല്ലാം അതുപോലെ അവിടെ തന്നെ നിൽക്കും, വസ്ത്രമില്ലാതെ നിൽക്കാൻ. അപ്പോ ആ ഒരു പ്രവൃത്തി ചെയ്തത് കൊണ്ടാണ് ഇവർക്ക് മരങ്ങളായിട്ട് മാറാനുള്ള ഒരു ശാപം കിട്ടിയത്. എന്നാൽ ഈ മരങ്ങൾ നന്ദമഹാരാജാവിന്റെ പറമ്പിലുള്ള മരമായിട്ടാണ് ശാപം കിട്ടിയത്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ കുഞ്ഞിലെയുള്ള ലീലകൾ അവർക്ക് ആ മരങ്ങൾ ആയി നിന്നുകൊണ്ട് കാണാൻ സാധിച്ചു. നാരദ മഹർഷിയുടെ അനുഗ്രഹം കൊണ്ട് അവർക്ക് ഇതെല്ലാം ഓർമ്മയുണ്ടായിരുന്നു. അങ്ങനെ ആ മരങ്ങൾക്ക് ഭഗവാന്റെ ലീലകൾ കാണാനും സാധിച്ചു. അപ്പൊ ഈ ഒരു ലീല നളകുബേര മണിഗ്രീവന്മാരുടെ പ്രാർത്ഥനകൾ നടക്കുന്നത് എപ്പോഴാണ് ഇവര് ഈ ശാപമോക്ഷം കിട്ടുന്നത് എപ്പോഴാ? ദാമോദരനായിട്ട് ദാമോദരൻ അല്ലേ? അപ്പൊ നമ്മുടെ യശോദാമ്മ നമ്മുടെ കണ്ണനെ ഉരലിൽ കെട്ടി ബന്ധിച്ച് അവിടെ നിർത്തിയിട്ട് യശോദാമ്മ അങ്ങ് വീട്ടുകാര്യങ്ങൾക്കായിട്ട് അകത്തോട്ട് പോകും. അപ്പോഴാണ് നമ്മുടെ കൃഷ്ണൻ അവിടെ കാണുന്നത്, അവിടെ രണ്ട് യമലാർജുന മരങ്ങൾ നിൽക്കുന്നത്. അപ്പോ വളരെ ആകാംക്ഷയോടുകൂടി എഴഞ്ഞെഴഞ്ഞ് ആ മരങ്ങളുടെ ഇടയിലോട്ട് പോയി അങ്ങനെ ആ ഉരല് കൊണ്ട് വലിച്ച് ഈ രണ്ട് ഭീമാകാരമായിട്ടുള്ള ഭയങ്കര പൊക്കവും വലുപ്പമുള്ള മരങ്ങളാണ്. ആ രണ്ട് മരങ്ങളും കടപുഴകി വീഴുകയാണ് ചെയ്തത്. അത് വീണപ്പോൾ ആ രണ്ട് മരങ്ങളിൽ നിന്നും വളരെ തേജസ്സുള്ള രണ്ട് ശരീരങ്ങൾ മരത്തിൽ നിന്ന് വന്നു. അതാണ് നമ്മുടെ നളകുബേരനും മണിഗ്രീവനും. അപ്പൊ അവരുടെ പ്രാർത്ഥനകളാണ് ഇവിടെ നമ്മള് കാണാൻ പോകുന്നത്. 10ാമത്തെ അധ്യായത്തിലെ 29 മുതൽ 38 വരെ. അപ്പൊ അവർക്ക് ഈ ഒരു ശാപമോക്ഷം കിട്ടിയപ്പോൾ അവർ ഭഗവാനോട് ആത്മാർത്ഥമായിട്ട് മനസ്സ് നിറഞ്ഞ് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ അവർക്ക് പ്രാർത്ഥിക്കുകയും അവരുടെ ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. നമുക്ക് ആ പ്രാർത്ഥനകളിലേക്ക് കടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായശ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനതാരണം പരമാനന്ദമാധവം. ചൈതന്യമീശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനീതി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണ കൃഷ്ണ മഹായോഗിം ത്വം ആദ്യ പുരുഷാ പരാ. വ്യക്താവ്യക്തം ഇദം വിശ്വം രൂപം തേ ബ്രഹ്മണാ വിധു. കൃഷ്ണ കൃഷ്ണ മഹായോഗിം ത്വമാദ്യ പുരുഷ പരാ. വ്യക്താവ്യക്തമിദം വിശ്വം രൂപം തേ ബ്രാഹ്മണാ വിദു. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു വായിച്ചു. ഹരേ കൃഷ്ണ. വിവർത്തനം. ഹേ കൃഷ്ണ, ഹേ കൃഷ്ണ, അങ്ങയുടെ ഐശ്വര്യപൂർണമായ യോഗശക്തികൾ സങ്കല്പാതീതമാണ്. പരമദേവത്വപുരുഷനും ആദിമനുവുമായ അങ്ങ് പ്രത്യക്ഷവും പരോക്ഷവുമായ സർവ്വകാരണങ്ങൾക്കും കാരണനും ഭൗതിക സൃഷ്ടിക്ക് അതീതനുമാണ്. പണ്ഡിതരായ ബ്രാഹ്മണർക്ക് സർവം ഖലിദ്വം ബ്രഹ്മ എന്ന വേദസൂക്തത്തിന്റെ അഭിപ്രായം അടിസ്ഥാനത്തിൽ അങ്ങാണെല്ലാം എന്നും ഈ പ്രത്യക്ഷ പ്രപഞ്ചം.
അതിന്റെ സ്ഥൂലവും സൂക്ഷ്മമായ ഭാവങ്ങളിൽ അങ്ങയുടെ രൂപമാണെന്നും അറിയുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ ബ്രദർ. അപ്പൊ ഇത് ആദിമനുമായ, അപ്പം ഭഗവാനാണ് എല്ലാ യോധശക്തികളുടെയും ശക്തികൾക്കും സങ്കല്പാതീതമാണ് ഭഗവാൻ എന്ന് പറയും. എല്ലാ യോഗശക്തികൾക്കും സങ്കല്പാതീതനാണ്, ആദിമ പുരുഷനാണ്, പരമദിവ്യോത്തമ പുരുഷനാണ്, പ്രത്യക്ഷവും പരോക്ഷവുമായ സർവ കാരണങ്ങൾക്കും കാരണഭൂതനാണ്, ഭൗതിക സൃഷ്ടിക്ക് അതീതനാണ്, പണ്ഡിതരായ ബ്രാഹ്മണർക്ക് അങ്ങാണ് എല്ലാം, സ്ഥൂലവും സൂക്ഷ്മവുമായ ഭാവങ്ങളിൽ അങ്ങയുടെ രൂപമാണെന്നും അവർ അറിയുന്നു. അപ്പോൾ ഇവിടെ ഇതെല്ലാം നമ്മുടെ രണ്ട് ദേവന്മാരായിട്ടുള്ള നളകുബേരനും മണിഗ്രീവനും ഇതെല്ലാം അറിയാം. എന്തുകൊണ്ടാണ്? ഭഗവാനാണെന്ന് ഉള്ള ആ ഒരു ഓർമ്മ നാരദ മഹർഷിയിൽ നിന്ന് അവർക്ക് കിട്ടി. അപ്പൊ ഇപ്പോ അവരത് സമ്മതിക്കുകയാണ്. നാരദ മഹർഷി ഞങ്ങളെ ഉദ്ധരിപ്പിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു ശാപം തന്നതും, അങ്ങ് എല്ലാ യോഗ ശക്തികൾക്കും സങ്കല്പാതീതമാണെന്നും എല്ലാം ഞങ്ങൾക്ക് മനസ്സിലായി. ഇതെല്ലാം അങ്ങയുടെ പ്ലാൻ ആണ്, ഇങ്ങനെ സംഭവിച്ചതെല്ലാം. അങ്ങേക്ക് ഭൂതം ഭാവി വർത്തമാനം ഇതെല്ലാം അങ്ങേക്ക് അറിയാം. ഞങ്ങളിവിടെ യമലാർജുന മരങ്ങളായിട്ട് ഇവിടെ നിൽക്കാനുള്ള കാരണവും അങ്ങേക്ക് അറിയാം. അങ്ങിപ്പോൾ ഒരു വളരെ കൊച്ചുകുട്ടിയായിട്ട് വന്ന് ഞങ്ങളെ ഇവിടെ നിന്നും ഉദ്ധരിപ്പിക്കുകയാണ്. ഇതെല്ലാം അങ്ങയുടെ അചിന്തനീയമായിട്ടുള്ള ലീലകളാണ്. അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണ്, അങ്ങേക്ക് എന്തും ചെയ്യാൻ സാധിക്കും എന്ന് ഈ നളകുബേരനും മണിഗ്രീവനും മനസ്സിലാക്കി. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വമേക സർവഭൂതാനാം ദേഹാസ്വാന്മേന്ദ്രിയേശ്വര, ത്വമേവ കാലോ ഭഗവാൻ വിഷ്ണുരവ്യയ ഈശ്വര, ത്വം മഹാൻ പ്രകൃതി സൂക്ഷ്മ രജസത്വതമോമയി, ത്വമേവ പുരുഷോധ്യക്ഷ സർവക്ഷേത്ര വികാരവേത്. വത്സല മാതാജി ഹരേ കൃഷ്ണ വായിച്ചോളൂ. ഹരേ കൃഷ്ണ മാതാജി. വിവർത്തനം. പരമദിവ്യോത്തമ പുരുഷനായ അങ്ങ് എല്ലാറ്റിന്റെയും നിയന്താവാണ്. ശരീരം, പ്രാണൻ, അഹങ്കാരം, ഇന്ദ്രിയങ്ങൾ എന്നിങ്ങനെ പ്രാണികളുടേതായ എല്ലാം അങ്ങു തന്നെയാണ്. പരമദിവ്യോത്തമ പുരുഷനും വിഷ്ണുവും അവ്യയനായ നിയന്താവും അങ്ങ് തന്നെ. കാലവും പ്രത്യക്ഷ കാരണവും സത്വരജസ് തമസ്സുകൾ അടങ്ങുന്ന ഭൗതിക പ്രകൃതിയും അങ്ങ് തന്നെ. ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ മൂല കാരണം നിന്തിരുവടിയാകുന്നു. പരമാത്മാവും അങ്ങാകയാൽ എല്ലാ ജീവാത്മാക്കളുടെയും ഉള്ളിൽ നടക്കുന്നതൊക്കെയും അങ്ങ് അറിയുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. അപ്പൊ ഇവിടെ ഭഗവാൻ പറയുന്നു, ഭഗവാനാണ് നമ്മളുടെ എല്ലാവരുടെയും ഉള്ളില് പരമാത്മാവായിട്ട് ഭഗവാൻ വസിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചിന്തിക്കുന്നു ഇതെല്ലാം നമ്മൾ വിചാരിക്കും എന്റെ മനസ്സിലുള്ളത് ആരും അറിയുന്നില്ലല്ലോ. നമ്മളുടെ ഓരോ ചിന്തയും ഭഗവാൻ അറിയാം. പരമാത്മാവായിട്ടിരുന്ന് ഉപദൃഷ്ടാനുമന്തശ്ച അല്ലെ, നമ്മുടെ ഭഗവത്ഗീതയിലെ ശ്ലോകത്തിൽ പഠിച്ചു. അദ്ദേഹം ഇതെല്ലാം വീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്, അനുമതിയും തരുന്നുണ്ട്. അപ്പൊ ഉള്ളിന്റെ ഉള്ളിൽ നടക്കുന്നതൊക്കെ ഭഗവാൻ അറിയുന്നുണ്ട്. ഭഗവാൻ ഈ പ്രപഞ്ചത്തിന്റെ എല്ലാം നിയന്താവാണ്. കൂടാതെ ഈ കാണുന്നതെല്ലാം ഭഗവാൻ തന്നെയാണ്. ഭഗവാന്റെ ശക്തികൾ കൊണ്ടാണ് ഇതെല്ലാം നിലനിൽക്കുന്നത്. കൂടാതെ ഈ ഭൗതിക പ്രകൃതിയും സത്വരജസ് തമോ ഗുണങ്ങൾ ഉള്ള ഈ ഭൗതിക പ്രകൃതി അതും അങ്ങ് തന്നെയാണ്. ഈ പ്രകൃതിക്ക് മൂല കാരണവും ഭഗവാൻ തന്നെയാണ്. ചില ആൾക്കാർ ചിന്തിക്കുന്ന ഈ പ്രകൃതിയാണ് എല്ലാം, ഈ പ്രകൃതിയിൽ നിന്ന് എല്ലാം ഉത്ഭവിച്ചു. പക്ഷെ ആ പ്രകൃതിയിൽ ബീജം കൊടുത്തിരിക്കുന്നത് അത് ഭഗവാനാണ്. ഭഗവാനിൽ നിന്നാണ് ഈ ഭൗതിക പ്രകൃതി തന്നെ ഉണ്ടായിട്ടുള്ളത്. ഈ കാണുന്നതെല്ലാം ഭഗവാൻ തന്നെയാണ് എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗ്രഹ്യമാണൈസ്ത്വമഗ്രാഹ്യോ വികാരൈ പ്രാകൃതൈർഗുണൈർ ഓൻവിഹാർഹതി വിജ്ഞാതും പ്രാക്സിദ്ധം ഗുണസംവൃത. ഉമാദേവി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വിവർത്തനം. അല്ലയോ ഭഗവാനെ, സൃഷ്ടിക്ക് മുമ്പ് തന്നെ അങ്ങുണ്ട്. അങ്ങനെയിരിക്കെ ഈ ഭൗതിക ലോകത്തിൽ ഭൗതിക ഗുണങ്ങളുള്ള ഒരു ശരീരത്തിൽ കുടുങ്ങിയ ആർക്കാണ് അങ്ങയെ മനസ്സിലാക്കാൻ കഴിയുക? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ആർക്കാണ് ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയുക? ആർക്കേ മനസ്സിലാവുകയുള്ളൂ ഭഗവാനെ.
എങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂ ഭഗവാനെ? ഭക്തന്മാർക്ക് മാതാജി. ഭക്തന്മാർക്ക് ആ ഭക്തിയുത സേവനം. ഭക്തന്മാർക്ക് എന്ന് പറയുമ്പോൾ അവരെന്താ ചെയ്യുന്നത്? ഭക്തി കൂടുതലായി പ്രേമ ഭക്തി ചെയ്യുന്ന ആൾക്കാർക്കല്ലേ മാതാജി? അതെ അതെ. അപ്പൊ ഭക്തിയുത സേവനം ചെയ്താലേ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കൂ. അല്ലാതെ നമുക്ക് എത്ര ബുദ്ധിശക്തി ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ എത്ര റിസർച്ച് ചെയ്താലും എത്ര പുസ്തകങ്ങൾ വായിച്ചു, സംസ്കൃതം അറിയാം, അതുകൊണ്ട് ഈ ശ്ലോകങ്ങളൊക്കെ വായിച്ചു എന്ന് പറഞ്ഞാൽ ഒന്നും മനസ്സിലാവില്ല. ഭഗവാനെ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ഭക്തിയുത സേവനം ചെയ്യണം. അതെങ്ങനെയാ തുടങ്ങുന്നത്? ഭക്തിയുത സേവനത്തിന്റെ തുടക്കം എങ്ങനെയാണ്? നാമജപത്തിലൂടെ. നാമജപം അല്ലെ? നാമജപത്തിലൂടെ. അപ്പൊ നമ്മൾ ഒരു ശ്ലോകം പഠിച്ചിട്ടുണ്ട്. അത ശ്രീകൃഷ്ണ നാമാദി നാ ഭവേത് ഗ്രാഹ്യം ഇന്ദ്രിയേ സേവോന്മുഖേഹി ജിഹ്വ. നമ്മളുടെ നാവിൽ തുടങ്ങണം. നാവ് കൊണ്ട് ഭഗവാന്റെ സേവനം ചെയ്യണം. നാവ് കൊണ്ട് എങ്ങനെയൊക്കെ സേവനം ചെയ്യാം? നാവുകൊണ്ട് ഭഗവാന്റെ നാമം ജപിക്കുക, അവശിഷ്ടങ്ങൾ കഴിക്കുക. ഭഗവാന്റെ പ്രസാദം കഴിക്കുക അല്ലെ? അപ്പൊ നാവ് കൊണ്ട് നമ്മൾ ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാനെ കീർത്തിക്കുക, ഭഗവാന്റെ ഭജന ചെയ്യുക, കൂടാതെ ഭഗവാന്റെ അർപ്പിച്ച പ്രസാദം കഴിക്കുക. അങ്ങനെ നാവ് കൊണ്ട് നമ്മൾ സേവനം തുടങ്ങിയാൽ ഭഗവാൻ, അങ്ങനെ നമ്മൾ സേവനം ചെയ്ത് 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 നമ്മൾ ആ പുരോഗതി അനുസരിച്ച് ഭഗവാൻ തന്നെ നമുക്ക് പ്രകടമാക്കി തരും. ഭഗവാൻ വിചാരിച്ചാലേ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കൂ. അല്ലാതെ നമുക്ക് ഒരു ഊഹാപോഹങ്ങളിൽ കൂടെയും ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. ഭഗവത്ഗീതയിൽ ഒരു ശ്ലോകം നമ്മൾ എപ്പോഴും പറയുന്ന ഏതാണ്? 18.15 പറയുന്നുണ്ട്, ഭക്തിയാമാം അഭിജാനാതി അല്ലെ? ഭക്തി കൊണ്ട് മാത്രമേ എന്നെ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ ഭക്തിയുത സേവനം. അപ്പോ ചില ആൾക്കാര് ഇതിനെയെല്ലാം തെറ്റായിട്ടുള്ള വ്യാഖ്യാനങ്ങൾ കൊടുക്കും. ഭഗവാനെ മനസ്സിലാക്കാനുള്ള വ്യാഖ്യാനം. ഭഗവാൻ ആരാന്ന് തന്നെ പലർക്കും അറിയില്ല. ഭഗവാന് രൂപമുണ്ടെന്ന് പോലും അക്സെപ്റ്റ് ചെയ്യാത്ത ജനങ്ങളാണ്. പക്ഷെ അവര് ഭഗവാന്റെ ലീലകളൊക്കെ വളരെ ഭംഗിയായിട്ട് വർണ്ണിക്കുന്ന കേൾക്കാം. കേൾക്കുമ്പോൾ വിചാരിക്കും എത്ര ഭക്തിയാണെന്ന്. പക്ഷെ അവര് ഭഗവാന് അപരാധം ചെയ്യുന്നവരാ. ഭഗവാന് രൂപമുണ്ടോ എന്ന് ചോദിച്ചാൽ രൂപമില്ല. ഭഗവാൻ ഒരിക്കലും ഈശ്വരൻ രൂപമില്ലാത്ത അവസ്ഥയാണ്. നമുക്ക് മനസ്സിലാവാൻ വേണ്ടി ഒരു രൂപം എടുത്ത് വരുന്നതാണ്, ഇങ്ങനെ പറയും. അപ്പൊ അത് ഭക്തിയുത സേവനം ചെയ്യുന്നതല്ല. അപ്പോ നമ്മളെ കൂടുതൽ ഭഗവാനെ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ കൂടുതൽ ഭക്തിയുത സേവനം, അങ്ങനെ ഭക്തിയുത സേവനം ചെയ്ത് ശുദ്ധ ഭക്തിയിൽ എത്തുമ്പോഴാണ് ഭഗവാനെ നമുക്ക് നേരിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു നമ്മള് ഭൗതിക തലത്തിലാണെങ്കിൽ ഒന്നും ഭഗവാനെ നമുക്ക് മനസ്സിലാക്കാനേ സാധിക്കില്ല. നമ്മൾ ആത്മീയ തലത്തിലേക്ക് ഉയരണം. ഭൗതിക തലത്തിലുള്ളവർക്ക് ഒന്നിനും ഭഗവാനെ കാണാൻ സാധിക്കില്ല. ആത്മീയ തലത്തിലുള്ള വ്യക്തികൾ എവിടെ നോക്കിയാലും അവർക്ക് ഭഗവാനെ മാത്രമേ ദർശിക്കാൻ കഴിയൂ. ഒരു കല്ലെടുത്താലും ഒരു ചെറിയ തരി മണ്ണെടുത്താലും ഏത് വ്യക്തികളെ കണ്ടാലും എവിടെ നോക്കിയാലും, ഒരു ജലം കണ്ടാലും മരം കണ്ടാലും എല്ലായിടത്തും ഭഗവാനെ കാണാൻ സാധിക്കും. പക്ഷെ ഒരു ഭൗതിക തലത്തിലുള്ള വ്യക്തികൾക്കോ അവർക്കൊന്നിലെയും ഭഗവാനെ കാണാൻ സാധിക്കുന്നില്ല. കാരണം അവരെല്ലാം മായയിൽ ആവരണം ചെയ്തവരാണ്. എല്ലാം ഭഗവാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. എല്ലാം ഭഗവാൻ തന്നെയാണ്. ഇത് ഭൗതിക തലത്തിലുള്ളവർക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല അല്ലെ? ഈ ജഗത്തിനെ മൊത്തം അവ്യക്തമാക്കി ഭഗവാൻ മാറ്റിയിരിക്കുകയാണ്. മയാതതം ഇതം സർവം ജഗത് അവ്യക്തമൂർത്തിന. ഇവയെല്ലാം എന്നിലാണ് സ്ഥിതി ചെയ്യുന്നത്. മത്സ്ഥാനി സർവഭൂതാനി നചാഹം തേഷ അവസ്ഥിത. അപ്പൊ അതുകൊണ്ട് മായയുടെ ആവരണം കൊണ്ട് ത്രിഗുണങ്ങളാൽ ബന്ധിക്കപ്പെട്ട ആൾക്കാർക്ക് ഭഗവാനെ എല്ലായിടത്തും ദർശിക്കാൻ സാധിക്കില്ല. ഉയർന്ന ഭക്തർക്ക്, ഭക്തിയുത സേവനം ചെയ്തവർക്ക് മാത്രമേ അങ്ങനെ ഭഗവാനെ ഉയർന്ന ശുദ്ധ ഭക്തിയിൽ എത്തുമ്പോൾ അവർക്ക് എവിടെ നോക്കിയാലും ഭഗവാനെ അല്ലാതെ മറ്റൊന്നും അവർക്ക് കാണാൻ സാധിക്കില്ല. അടുത്ത ശ്ലോകത്തിലേക്ക് പോവാം. ഓം നമോ ഭഗവതേ വാസുദേവായ തസ്മൈ തുഭ്യം ഭഗവതേ വാസുദേവായ വേദസേ ആത്മദ്യോത ഗുണൈശ്ചന്യ മഹിംനേ ബ്രഹ്മണേ നമ. അനിത മാതാജി, ഹരേ കൃഷ്ണൻ. ഹരേ കൃഷ്ണ മാതാജി. വിവർത്തനം. സ്വന്തം ശക്തിയാൽ മഹിമകളെ മറച്ചിരിക്കുന്ന അങ്ങ് പരമദിവ്യാത്മ പുരുഷനാണ്. സൃഷ്ടിയുടെ ആദിരൂപമായ സംഘർഷണനും ചതുർവ്യൂഹത്തിലെ മൂലമായ വാസുദേവനും അങ്ങു തന്നെയാണ് സർവവും പരബ്രഹ്മവും. അതിനാൽ ഞാൻ അങ്ങയെ സാദരം പ്രണമിക്കുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ഈ സൃഷ്ടി, ഇത് ഭഗവാനെ കുറിച്ച് വർണ്ണിക്കുകയാണെങ്കിൽ
തീരില്ല. നമുക്ക് ഒരിക്കലും പൂർണ്ണമായി ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല, അല്ലെ? അപ്പൊ ഭഗവാനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പോയാൽ നമുക്ക് മനസ്സിലാവില്ല. അപ്പൊ അതിന് പകരം എന്താണ്, ഞങ്ങൾ അങ്ങയെ സാദരം പ്രണമിക്കുന്നു. അങ്ങ് തന്നെയാണ് പരമദിവ്യോത്തമ പുരുഷൻ. ആ ആദി പുരുഷനായ ആദിരൂപമായ സംഘർഷനും ചതുർവ്യൂഹവും ആ ആ, അതിന് മൂലമായിട്ടുള്ള വാസുദേവനും എല്ലാം അങ്ങ് തന്നെയാണ്. സർവവും പരബ്രഹ്മവും എല്ലാം അങ്ങ് തന്നെയാണ്. അപ്പൊ ആ ഭഗവാനെ കുറിച്ച് കൂടുതൽ നമുക്ക് ചിന്തിക്കാൻ മനസ്സിലാക്കാനും ബുദ്ധിമുട്ടാണ്. അപ്പൊ അതിൽ എന്താ ചെയ്താൽ മതി? നമ്മൾ ഭഗവാനിൽ സമർപ്പിക്കുക, ഭഗവാനെ പ്രണമിക്കുക. അദ്ദേഹമാണ് എല്ലാത്തിനും കാരണങ്ങൾക്കും കാരണഭൂതൻ. നമ്മളെല്ലാം ഭൗതികമായിട്ടുള്ള ഈ ത്രിഗുണങ്ങളാൽ ബന്ധിക്കപ്പെട്ടത് കൊണ്ട് ഭഗവാനെ മനസ്സിലാക്കുക വളരെ പ്രയാസമാണ്. ഭഗവാൻ തന്നെ നമുക്ക് പ്രകടമാക്കിയാലേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പൊ നമുക്കൊരു ഡിഫറൻസ് മനസ്സിലാവും. പണ്ട് നമ്മൾ കൃഷ്ണാവബോധത്തിൽ വരുന്നതിന് മുമ്പ് നമ്മളെല്ലാം കാണുമ്പോൾ ഭഗവാനായിട്ട് നമുക്ക് ഒന്നും റിലേറ്റ് ചെയ്യാൻ പോലും സാധിക്കില്ല. ഭഗവാൻ ആരാന്ന് പോലും അറിയില്ലായിരുന്നു. ഇപ്പൊ നമ്മൾ പയ്യെ പയ്യെ ഭക്തിയുത സേവനം ചെയ്ത് വന്നപ്പോ നമ്മൾ കുറെ മാറ്റങ്ങൾ നമുക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ അത് പുരോഗമിക്കും തോറും ഭഗവാൻ തന്നെ ഇതെല്ലാം നമുക്ക് റിവീൽ ചെയ്ത് തരും. അപ്പോ അതുകൊണ്ട് അത് നമ്മൾ സമ്മതിക്കുക. നമുക്ക് ഭഗവാനെ എല്ലാം മനസ്സിലാക്കാൻ സാധിക്കില്ല. നമ്മളുടെ ബുദ്ധി കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നതല്ല ഭഗവാൻ. അതുകൊണ്ട് നമുക്ക് ഭഗവാനെ പ്രണമിക്കാം. ഭഗവാനെ സാദരം പ്രണമിക്കുന്നു. അടുത്ത 34, 35 ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്യാവതാരജ്ഞായന്തേ ശരീരേഷ ശരീരിണാ തൈസ്തൈരതുല്യാക്ഷയൈർവീര്യൈർദേഹിഷ്വ സംഗതൈ സഭവാൻ സർവലോകസ്യ ഭവായ വിഭാവയ ച അവതീർണോ ശഭാഗേന സാഭ്രതം പതിരാശിഷാം. സീതാ മാതാജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വിവർത്തനം. സാധാരണ മത്സ്യത്തിന്റെയും ആമയുടെയും പന്നിയുടെയും ഒക്കെ പോലെയുള്ള ശരീരങ്ങളിൽ അവതരിച്ച് ആ ജീവികൾക്ക് ഒരിക്കലും ചെയ്യാൻ സാധ്യമല്ലാത്ത കാര്യങ്ങൾ അസാധാരണവും അനുപമവും അളവറ്റ വീര്യവും ശക്തിയുള്ളതുമായ അതീന്ദ്രിയ പ്രവൃത്തികൾ അങ്ങ് ചെയ്യുകയുണ്ടായി. അതിനാൽ അങ്ങയുടെ ഈ ദേഹങ്ങൾ ഭൗതിക വസ്തുക്കൾ കൊണ്ടുണ്ടാക്കിയതല്ല, അങ്ങയുടെ പരമമായ വ്യക്തിത്വത്തിന്റെ അവതാരങ്ങളാണവ. ഭൗതിക ലോകത്തിലെ എല്ലാ ജീവസത്തകളുടെയും നന്മയ്ക്കായി പൂർണ്ണ ശക്തികളോടെ ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്ന അങ്ങ് അതേ പരമ ദിവ്യോത്തമ പുരുഷൻ തന്നെ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാം. അപ്പം പരമ ദിവ്യോത്തമ പുരുഷൻ പല പല അവതാരങ്ങൾ എടുത്തു, അല്ലെ? അപ്പൊ എന്തുകൊണ്ടാണ് അവതാരം എടുക്കുന്നത്? സംഭവാമി യുഗേ യുഗേ ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതങ്ങളെ നശിപ്പിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനും വേണ്ടി അല്ലെ? അപ്പം യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനം അധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. അപ്പൊ ഭഗവാൻ ഇവിടെ വരുന്നത് എവിടെയാണോ ധർമ്മത്തിന് ക്ഷയം സംഭവിക്കുന്നത്, ലോകം മുഴുവനും കള്ളന്മാരും പിടിച്ചുപറിക്കാരും എല്ലാം കൊണ്ട് നിറഞ്ഞ് ഈ ഭൂമിക്ക് തന്നെ ഭാരമാകുമ്പോൾ ഭഗവാൻ ഇവിടെ അവതരിക്കുന്നു. പക്ഷേ ഭഗവാൻ ഇവിടെ നേരിട്ട് വന്നാൽ പോലും ബുദ്ധി കുറഞ്ഞ മൂഢരായിട്ടുള്ള ഭക്തിയുത സേവനം ചെയ്യാത്തവർക്ക് ഭഗവാനെ മനസ്സിലാവില്ല, ഭഗവാന്റെ ലീലകൾ മനസ്സിലാവില്ല. അവര് പറയുന്നത് എന്താ, ഇതൊക്കെ ഒരു കാൽപ്പനികമായിട്ടുള്ള കാര്യങ്ങളാണ്, ഇതൊക്കെ മൈത്തോളജിയാണ്, ഓരോരുത്തരുടെ ഇമാജിനേഷനിൽ വന്ന ക്യാരക്ടറാണ്, ശരിക്കും അങ്ങനെ ഒരാളില്ല. അപ്പൊ അവരൊക്കെ മൂഢന്മാരാണ്. ആ മൂഢന്മാർക്ക് ഭഗവാനെ മനസ്സിലാകില്ല. ഭഗവാൻ തന്നെ പറയുന്നുണ്ടല്ലേ, നമാം ദുഷ്കൃതിനോ മൂഢ പ്രപദ്യന്തേ നരാധമ. മൂഢന്മാർക്ക്, നരാധമനായിട്ടുള്ളവർക്കൊന്നും എന്നെ മനസ്സിലാവില്ല. അവര് പറയുന്നത് എന്താണ്, ഇതൊക്കെ ആരോ എഴുതിയ നമ്മുടെ കോമിക് കഥാപാത്രങ്ങൾ, സ്പൈഡർമാൻ, സൂപ്പർമാൻ പോലെ ഒരു കഥാപാത്രത്തെ ആരോ പണ്ട് എഴുതിയതാണ് ഇതൊക്കെ, അല്ലാതെ ഇങ്ങനെ വ്യക്തികളൊന്നും ഇല്ല എന്ന് പറയുന്നു. പക്ഷെ അവര് മനസ്സിലാക്കുന്നില്ല, ഇതെല്ലാം ശരിക്കും ഭഗവാൻ നേരിട്ട് ഇവിടെ വന്ന് ലീലകൾ ആടിയതാണ്. ഇത് വ്യാസദേവൻ പുരാണങ്ങളില് അതിനെക്കുറിച്ച് വർണ്ണിച്ചിട്ടുണ്ട്, മറ്റ് ശാസ്ത്രങ്ങളിലെല്ലാം ഇത് എഴുതിയിട്ടുണ്ട്. ഇതാണ് സത്യം. അത് വെറും ഒരു കാൽപ്പനികമായിട്ടുള്ള ഒരു ഇമാജിനേഷനിൽ എഴുതിയ കഥകളല്ല. ഭഗവാൻ പൂർണ്ണനാണ്. ഭഗവാന്റെ ശക്തികൾ എന്ന് പറഞ്ഞാൽ എണ്ണാൻ കഴിയാത്തത്ര ശക്തിയുള്ളതാണ്.
പരമദിവ്യോത്തമ പുരുഷനാണ്. അതിനെന്തെല്ലാം തെളിവുകളുണ്ട്. ഇപ്പൊ തന്നെ നമുക്കറിയാം ഈ ഈ യമലാർജുന മരങ്ങൾ, ആ മരങ്ങൾ എന്ന് പറഞ്ഞാൽ ഭീമാകാരമായിട്ടുള്ള മരങ്ങളാണ്. നല്ല പൊക്കവും നല്ല വീതിയുമുള്ള കുറെ വർഷങ്ങളായിട്ട് നിൽക്കുന്ന മരങ്ങളാണ്. അപ്പൊ ആ മരങ്ങളെ ഒരു കൊച്ചുകുട്ടി വന്ന് പിഴുത് കളയുക എന്ന് പറഞ്ഞാൽ അത് സാധാരണ കുട്ടിയല്ല. കൂടാതെ ഭഗവാൻ എന്തെല്ലാം ലീലകളാടി. പൂതനയെ വധിച്ചു, ശകടാസുരനെ, തൃണാവർത്തസുരനെ, പിന്നെ ഗോവർദ്ധനം ഉയർത്തി, യശോദാമയ്ക്ക് തന്റെ വായില് പ്രപഞ്ചം മുഴുവൻ കാണിച്ചു കൊടുത്തു. അപ്പൊ ഇതെല്ലാം ഇതിൽ നിന്ന് നമുക്ക് ഒരുപാട് ബുദ്ധി ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇത് കേൾക്കുമ്പോൾ തന്നെ അറിയാം സാധാരണ ഒരു വ്യക്തിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനാണ്. എന്നാൽ മൂഢരായിട്ടുള്ളവർക്ക്, അവര് ഒരുപാട് പാപപ്രവർത്തികൾ ചെയ്ത വ്യക്തികളായതുകൊണ്ട് അവർക്കിത് മനസ്സിലാവില്ല. എന്നാൽ ഭക്തന്മാർക്ക് ഒരു സംശയം കൂടാതെ ഇതെല്ലാം സ്വീകരിക്കാൻ പറ്റും. അപ്പൊ ആ സ്വീകരിക്കാൻ പറ്റുന്ന ഒരു മെന്റാലിറ്റി കിട്ടുക എന്ന് പറഞ്ഞാൽ അതത്ര നിസ്സാരമല്ല. മറ്റുള്ളവര് നമ്മളെ കളിയാക്കും, എന്തോ ബാധ കയറിയതാണെന്നും കൂടാതെ ഏതോ ട്രാപ്പിലായതാണെന്നും കുറെ വിശ്വാസങ്ങളുമായിട്ട് അവർ നിൽക്കുന്ന, അതൊക്കെ അവരുടെ ഒരു വിശ്വാസം എന്ന് പറഞ്ഞ് നിൽക്കുകയും ഒക്കെ ചെയ്യാം. പക്ഷെ നമ്മൾ എത്ര ഭാഗ്യമുള്ളവരാണ്. കാരണം നമുക്ക് ഇതൊക്കെ മനസ്സിലാക്കാനുള്ള ആ ഒരു കുറച്ചെങ്കിലും ഭഗവാനോട് ആ നാമം ജപിക്കാനുള്ള ഒരു അവസരമെങ്കിലും നമുക്ക് കിട്ടിയത് അത് ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ്. മറ്റുള്ള ജനങ്ങൾ മൂഢരാണ്. കാരണം അവർ ഒരുപാട് പാപപ്രവർത്തികൾ ചെയ്തതുകൊണ്ട് അവരുടെ നാമം പോലും ജപിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. അപ്പൊ ഭക്തരുടെ സ്ഥാനം അഭക്തരുടെ സ്ഥാനത്തേക്കാൾ ഒരുപാട് വ്യത്യാസമുള്ളതാണ്. അടുത്ത ശ്ലോകം നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. നമഃ പരമ കല്യാണ നമഃ പരമ മംഗള വാസുദേവായ ശാന്തായ യദൂനാം പതയേ നമഃ. വിജയനാണു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിവർത്തനം. അല്ലയോ പരമമംഗളകാരൻ, പരമമായ നന്മയുടെ മൂർത്തിമദ്ഭാവമായ അങ്ങക്ക് ഞങ്ങളുടെ സാദര പ്രണാമം. യദുവംശത്തിൽ യദുകുലനാഥനായി വന്നു പിറന്നിരിക്കുന്ന അല്ലയോ വസുദേവസുത, പരമശാന്തനായ അങ്ങയുടെ പാദാംബുജങ്ങളിൽ ഞങ്ങളുടെ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു. ഹരേ കൃഷ്ണ. പരമമംഗളകാരി ഭഗവാനെ ഇവിടെ സംബോധന ചെയ്യാണ്. പരമമംഗള, നമഃ പരമമംഗള, നമഃ പരമകല്യാണ. അപ്പോ പരമകല്യാണ എന്ന വാക്ക് ഇവിടെ ഭഗവാനെ അഭിസംബോധന ചെയ്യുകയാണ്. ഭഗവാൻ ഏത് അവതാരം എടുത്താലും ശരിക്കും ഈ ദുഷ്ടന്മാരെ നിഗ്രഹിക്കാൻ ഭഗവാൻ വന്ന് നിഗ്രഹിക്കേണ്ട ആവശ്യമില്ല. ഭഗവാൻ ഒന്ന് മനസ്സിൽ ചിന്തിച്ചാൽ മതി, എല്ലാം നശിക്കും. എന്നാൽ ഭഗവാൻ ഇവിടെ വന്ന് ലീലകളാടാനുള്ള പ്രധാന കാരണം എന്താണ്? സാധുനാം, പരിത്രാണായ സാധുനാം, തന്റെ ഭക്തന്മാരെ ഭഗവാൻ നേരിട്ട് വന്ന് സംരക്ഷിക്കുകയാണ്. ആ ഭക്തന്മാരെ അഭക്തന്മാരെ ഒരുപാട് ഉപദ്രവിക്കുന്നുണ്ട്. അപ്പൊ ഭഗവാൻ പല അവതാരങ്ങൾ എടുത്തു വന്ന് അവർക്കൊരു സാന്ത്വനം കൊടുക്കുകയാണ്. അതാണ് ഭഗവാന്റെ അവതാരത്തിന്റെ ഫസ്റ്റ് ഭഗവാന്റെ പ്രിഫറൻസ് അതുകൊണ്ടാണ്. അല്ലാതെ ഈ ദുഷ്ടന്മാരെ നിഗ്രഹിക്കാനായിട്ട് ഭഗവാൻ വരേണ്ട ആവശ്യമില്ല. അപ്പൊ ഭഗവാന്റെ ലീലകൾ എടുത്താൽ ഒരുപാട് അസുരൻ, അതുപോലെ ഭഗവാൻ ഒരു നിഗ്രഹിക്കുമ്പോൾ ആ വ്യക്തിക്ക് എന്താ സംഭവിക്കുന്നത്? ഭഗവാന്റെ കൈയാൽ വധിക്കപ്പെടുന്നവർ, അവർക്കും മോക്ഷം ലഭിക്കുകയാണ്. ഈ ഭൗതിക ലോകത്തിൽ നിന്ന് മോക്ഷം കൊടുക്കും. അപ്പൊ ഭഗവാന്റെ എല്ലാ പ്രവൃത്തിയും എല്ലാം മംഗളകരമായിട്ടേ വരികയുള്ളൂ. ഭഗവാൻ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും മംഗളകരമായിരിക്കും. ദുഷ്ടന്മാരെ നിഗ്രഹിച്ചാലും ഭക്തന്മാരെ അനുഗ്രഹിക്കുമ്പോഴും എല്ലാം മംഗളകരമായിട്ടാണ് ഭവിക്കുക. അപ്പോ ആ ഭഗവാൻ, നന്മയുടെ മൂർത്തിമത് ഭാവമായ ഭഗവാനെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. നളകുബേരനും മണിഗ്രീവനും. യദുവംശത്തിൽ അദ്ദേഹം യദുകുലനാഥനായി പിറന്നു. അല്ലയോ വസുദേവസുത, വസുദേവന്റെ പുത്ര, പരമശാന്തനായ അങ്ങയുടെ പാദാംബുജങ്ങളിൽ ഞങ്ങളുടെ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. അടുത്ത ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അനുജാനീഹി നൗ ഭൂമം സദവാനുചര കിങ്കരൗ ദർശനം നൗ ഭഗവതാ
ഋഷേരാസീദനുഗ്രഹാത്. വസന്ത മാതാജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹേ മഹദ്രൂപ, ഞങ്ങൾ എപ്പോഴും അങ്ങയുടെ ദാസന്മാരുടെ, പ്രത്യേകിച്ച് നാരദമുനിയുടെ ദാസന്മാരാണ്. ഇപ്പോൾ ഞങ്ങൾക്ക് സ്വഗൃഹത്തിലേക്ക് പോകാൻ അനുവാദം തന്നാലും നാരദമുനിയുടെ അനുഗ്രഹത്താലും കരുണയാലുമാണ് ഞങ്ങൾക്ക് അങ്ങയെ മുഖാമുഖം കാണാൻ കഴിഞ്ഞത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇത് വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ് ഇവിടെ പറയുന്നത്. ഭഗവാനെ മുഖാമുഖം കാണാൻ സാധിച്ചത് ആരുടെ കാരുണ്യം കൊണ്ടാണ്? ഭഗവാന്റെ ഭക്തന്റെ കാരുണ്യം കൊണ്ട്. അപ്പൊ ഒരു ഗുരുവിൽ കൂടി മാത്രമേ നമുക്ക് ഭഗവാനെ എത്താൻ സാധിക്കൂ. അപ്പൊ നാരദമുനിയുടെ അനുഗ്രഹം കൊണ്ടാണ് അവർക്ക് ഭഗവാനെ കാണാൻ സാധിച്ചത്. അത് വ്യക്തമായി രണ്ടുപേർക്കും മനസ്സിലായി. അപ്പം ഒരു ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തൻ നിന്ന് മാത്രമേ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കൂ. ഇപ്പം ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, ഒരുപാട് സിദ്ധന്മാരും യോഗികളും എല്ലാം ഉണ്ട്. അവർക്കൊന്നും ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. അവരെല്ലാം തെറ്റിദ്ധാരണയാണ്. സിദ്ധന്മാരെന്ന് പറഞ്ഞാൽ അവർക്ക് അഷ്ടസിദ്ധികൾ ഉണ്ടായിരിക്കും. അഷ്ടസിദ്ധികൾ കൊണ്ട് അവർക്ക് അനിമ ലഘിമ അങ്ങനെ വളരെ ചെറുതാകാൻ സാധിക്കും. മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ മനസ്സുകൊണ്ട് കാര്യങ്ങളെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അങ്ങനെ പല പല സിദ്ധികൾ കാണും. ഈ സിദ്ധികൾ കാണുമ്പോൾ ആൾക്കാർ തെറ്റിദ്ധരിച്ചു, വലിയ സിദ്ധനാണ്, ആ വ്യക്തിയാണ് ഈശ്വരൻ എന്നൊക്കെ തെറ്റിദ്ധരിക്കും. ഇപ്പൊ തന്നെ സ്വയം പ്രഖ്യാപിത അവതാരങ്ങളായിട്ട് വ്യക്തികളൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഇവർക്കൊന്നും ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. അവരൊക്കെ ഭഗവാനെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഒരു ശുദ്ധ ഭക്തൻ, ആ ഗുരു ശിഷ്യ പരമ്പരയിൽ കൂടി വരുന്ന, നമ്മുടെ നാരദമുനി അടങ്ങിയ ആ പരമ്പരയിൽ വരുന്ന ഒരു ഭക്തനിൽ കൂടി മാത്രമേ നമുക്ക് പരമദിവ്യോത്തമ പുരുഷനെയും അദ്ദേഹത്തിന്റെ അവതാരങ്ങളും ഒക്കെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ഇന്നത്തെ കാലത്ത് എല്ലാരും ആകെ കൺഫ്യൂസ്ഡ് ആണ്. ആര് പറയുന്നതാണ് ശരി? പലരും പല കാര്യങ്ങൾ പറയുന്നു. ഇത് സത്യമാണോ? നമ്മൾ എങ്ങനെ ഇത് വിശ്വസിക്കും? ഇത് പൂർണ്ണമായി വിശ്വസിക്കാം. കാരണം ഇത് നമ്മളായിട്ട് ഒന്നും ഊഹാപോഹങ്ങളിൽ കൂടി വരുന്നതോ ഒന്നുമല്ല. ആ പരമ്പരയിലൂടെ ഗുരു പറഞ്ഞു തന്നിട്ടുള്ള അതേ കാര്യം. ആ ഗുരുവിന് എങ്ങനെയാണ് ഈ ജ്ഞാനം കിട്ടിയത്? ആ ഗുരുവിന് ഒരു ഗുരു ഉണ്ടാവും. അങ്ങനെ ആ ഗുരു പരമ്പരയിൽ കൂടി കിട്ടിയ ജ്ഞാനം, ആ ഗുരുവിൽ കൂടി ഭഗവാനെ മനസ്സിലാക്കാം. അപ്പൊ ഭഗവാന്റെ സേവകനിൽ കൂടി മാത്രമേ നമുക്ക് ഭഗവാന്റെ സേവകനാകാൻ സാധിക്കൂ. അല്ലാതെ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. ഈ ഭൗതിക ലോകത്തിൽ നിന്ന് നമുക്ക് മുക്തി ലഭിക്കണമെങ്കിൽ അവിടെ ഒരു വൈഷ്ണവന്റെ സഹായം വേണം. ഒറ്റയ്ക്ക് നമുക്ക് ഭഗവാനിലേക്ക് എത്താൻ സാധിക്കില്ല. വൈഷ്ണവ സാധു സംഘം, ഭഗവാന്റെ ഭക്തന്റെ കാരുണ്യം, യസ്യ പ്രസാദ ഭഗവത് പ്രസാദ, ആ ഭക്തൻ പ്രസാദിച്ചാൽ ഭഗവാൻ പ്രസാദിക്കും. അല്ലെ? ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, ഞാൻ വൈകുണ്ഠത്തിലല്ല, എങ്ങുമല്ല, ഞാൻ എൻ്റെ ഭക്തന്റെ ഹൃദയത്തിലാണുള്ളത്. അപ്പൊ ആ ഭക്തന് വേണ്ടി ഭഗവാൻ എന്തും ചെയ്യും, എന്തും ചെയ്യാൻ തുനിഞ്ഞിരിക്കുകയാണ് ഭഗവാൻ. ഇപ്പൊ തന്നെ നമുക്ക് കാണാം, ഈ യമലാർജുനന്മാര്, ഈ നളകുബേരന്മാര് ഈ പ്രാർത്ഥനയൊക്കെ അർപ്പിച്ചിട്ട് അപ്പൊ ഭഗവാനാണെങ്കിൽ അവർക്ക് അനുഗ്രഹം കൊടുക്കും. അനുഗ്രഹമൊക്കെ കൊടുത്ത് ഇവര് പോകുമ്പോ ഭഗവാൻ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇവർക്ക് നാരദമുനിയുടെ അനുഗ്രഹം കൊണ്ട് ഈ ഒരു മുക്തി ലഭിക്കാൻ വേണ്ടി എന്നെ പ്രാർത്ഥിച്ചു. അതേസമയം യശോദാമ്മ എന്താണ് ചെയ്യുന്നത്? യശോദാമ്മ വന്ന് എന്നെ കെട്ടിയിട്ടു. പക്ഷെ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടത് ആരാണ്? ഈ നളകുബേരന്മാര് വന്ന് ഭഗവാനെ ഒരുപാട് പുകഴ്ത്തി. ഇപ്പൊ നമ്മള് ചൊല്ലിയ ശ്ലോകങ്ങളെല്ലാം ഭഗവാനെ പുകഴ്ത്തി പറയുകയാണ്. പുകഴ്ത്തി ചൊല്ലി അവരെ മുക്തി ലഭിക്കാൻ വേണ്ടി. പക്ഷേ എന്റെ അമ്മ ഇവിടെ എന്നെ അടിക്കുകയും എന്നെ കെട്ടിയിടുകയും ചെയ്തു. പക്ഷെ എന്നിട്ട് ഞാൻ ഇവിടെ ഗോകുലത്തിൽ തന്നെ നിൽക്കുന്നു. അപ്പൊ ആ അമ്മയുടെ ആ വഴക്ക് പറയുന്ന ആ അമ്മയാണ് ഈ ദേവന്മാര് എന്നെ പുകഴ്ത്തിയതിനേക്കാൾ എനിക്ക് പ്രിയപ്പെട്ടത്. കാരണം അവിടെ എന്താണ്? അമ്മയുടെ സ്നേഹം അത് ശുദ്ധമായിട്ടുള്ള, ഒന്നും ആഗ്രഹിക്കാത്ത, അന്യാഭിലാഷിത ശൂന്യം, ഒരു ആഗ്രഹങ്ങളും ഇല്ലാത്ത സ്നേഹമാണ്. ആ ശുദ്ധമായിട്ടുള്ള സ്നേഹത്തിലാണ് ഭഗവാന് ആകർഷണം. ആ സ്നേഹം ആണ് ഭഗവാനും ആഗ്രഹിക്കുന്നത്. മറ്റൊരു ആഗ്രഹവും ഇല്ല ഭഗവാനെ സേവിക്കുക എന്നുള്ള ചിന്ത മാത്രമുള്ള ഒരു ജ്ഞാനകർമാദി അനാവൃതം, ഒന്നും ആവരണം ചെയ്യപ്പെടാതെ, ഒരു മുക്തിയും ആഗ്രഹിക്കാതെ, നമുക്കറിയാം 5 തരം മുക്തികളുണ്ട്.
ഏതൊക്കെയാണ് 5 തരം മുക്തികൾ? ഹരേ കൃഷ്ണ. സായുജ്യ, സാമീപ്യ, സാരൂപ്യ, സാലോക്യ, സായുജ്യം, സാക്ഷി, സാക്ഷി, സാമീപ്യ. സാമീപ്യം. സാമീപ്യ, സാലോക്യം. ഭഗവാന്റെ അതേ ലോകത്തില്, ഭഗവാന്റെ അതേ ഐശ്വര്യം, ഭഗവാന്റെ അതേ രൂപം, ഭഗവാന്റെ അടുത്തിരിക്കാൻ. അപ്പൊ ഇതൊന്നും ആഗ്രഹിക്കാത്തവരാണ് ഇവരെക്കാളും ഉയർന്നത്. അപ്പൊ ഈ മുക്തി ആഗ്രഹിക്കുന്നവരൊക്കെ മാക്സിമം വൈകുണ്ഠ ലോകത്തിലേ എത്തൂ. എന്നാൽ ആ വൈകുണ്ഠത്തെ ലോകത്തിൽ ഉപരിയായിട്ടുള്ള ലോകമാണ് ഗോലോക വൃന്ദാവനം. അവിടെ ഈ മുക്തികൾ ആഗ്രഹിക്കുന്നവർക്ക് കടക്കാൻ സാധിക്കില്ല. അങ്ങ് ഗോലോക വൃന്ദാവനത്തിലുള്ളവർ അന്യാഭിലാഷിതാ ശൂന്യം മമ ജന്മനീ ജന്മനീശ്വരേ ഭവതാത് ഭക്തി രഹിത. ഭഗവാന്റെ ഭക്തി മാത്രം, വേറെ എത്ര ജന്മം വേണമെങ്കിലും ഞാൻ എടുക്കാം, എനിക്ക് ഭഗവാന്റെ ഭക്തി മാത്രമേ മതി, വേറെ ഒന്നും ആഗ്രഹിക്കില്ല. അപ്പൊ ആ ഭക്തിയാണ് ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടത്. നമുക്കിനി ഇത് അവസാനത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. വാണീ ഗുണാനുകഥനേ ശ്രവണോ കഥായാം ഹൗസ്തൗ ച കർമ്മസു മനസ്തവ പാദയോർനാ സ്മൃത്യാം ശിരസ്തവ നിവാസ ജഗത്പ്രാണാമേ ദൃഷ്ടി സതാം ദർശനേസ്തു ഭവത്തനൂനാം. സീതാരാമനുണ്ണി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, വായിച്ചോളൂ. ഹരേ കൃഷ്ണ മാതാജി. വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഞങ്ങളുടെ വാക്കുകൾ സദാ അങ്ങയുടെ ലീലകൾ വർണ്ണിക്കുന്നവയാകട്ടെ. ഞങ്ങളുടെ ചെവികൾ അങ്ങയുടെ കീർത്തികൾ ശ്രവിക്കട്ടെ. ഞങ്ങളുടെ കൈകാലുകൾ, മറ്റിന്ദ്രിയങ്ങൾ എന്നിവ അങ്ങയെ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങളിൽ മുഴുകട്ടെ. ഞങ്ങളുടെ മനസ്സുകൾ എപ്പോഴും അങ്ങയുടെ പാദാംബുജങ്ങളെ സ്മരിക്കട്ടെ. ഈ ജഗത്തിലുള്ളതെല്ലാം നിൻ തിരുവടിയുടെ വിവിധ രൂപങ്ങളാകയാൽ ഞങ്ങളുടെ ശിരസുകൾ അവയെ പ്രണമിക്കട്ടെ. ഞങ്ങളുടെ കണ്ണുകൾ അവയിൽ നിന്നും അങ്ങയിൽ നിന്നും വ്യത്യസ്തരല്ലാത്ത വൈഷ്ണവരെ ദർശിക്കുന്നതിൽ മുഴുകട്ടെ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ഭക്തിയുത സേവനത്തിന്റെ എല്ലാ 9 തരം ഭക്തിയെ കുറിച്ച് പറയുന്ന അല്ലെ. ഞങ്ങളുടെ വാക്കുകൾ സദാ അങ്ങയുടെ ലീലകൾ വർണ്ണിക്കുന്നവയാകട്ടെ. കീർത്തനം. ഞങ്ങളുടെ ചെവികൾ അങ്ങയുടെ കീർത്തനങ്ങൾ ശ്രവിക്കട്ടെ, ശ്രവണം. ഞങ്ങളുടെ കൈകാലുകൾ, മറ്റിന്ദ്രിയങ്ങൾ എന്നിവ അങ്ങയെ സന്ദേശിപ്പിക്കുന്ന കാര്യങ്ങളിൽ മുഴുകട്ടെ. മനസ്സുൾപ്പെടെയുള്ള ഇന്ദ്രിയങ്ങൾ, മനസ്സെന്ന് പറയുമ്പോൾ ഭഗവാനെ ചിന്തിക്കാൻ, സ്മരണം. കൈകാലുകൾ കൈകൊണ്ട് ഭഗവാനെ പാദസേവനം ചെയ്യാം, അർച്ചനം ചെയ്യാം, വന്ദനം ചെയ്യാം അല്ലെ. മനസ്സെപ്പോഴും അങ്ങയുടെ പാദാംബുജങ്ങളെ സ്മരിക്കട്ടെ, സ്മരിക്കുന്നു. ഈ ജഗത്തിലുള്ളതെല്ലാം നിന്തിരുവടിയുടെ വിവിധ രൂപങ്ങളായാൽ ഞങ്ങളുടെ ശിരസുകൾ അവയെ പ്രണമിക്കട്ടെ. നമ്മുടെ അംബരീഷ മഹാരാജാവ് തന്റെ എല്ലാ ഇന്ദ്രിയങ്ങളും ശരീരവും എല്ലാം ഭഗവാന് സമർപ്പിച്ച് എല്ലാ ഭഗവാന്റെ സേവനത്തിൽ ചെയ്യുന്ന പോലെ സവൈ മന കൃഷ്ണ പാതാരവിന്ദയോ വാചാംസി വൈകുണ്ഠ ഗുണാനുവർണ്ണനെ. അപ്പൊ ആ ശ്ലോകത്തിൽ പറയുന്ന പോലെ ഇവിടെ നളകുബേരനും മണിഗ്രീവനും ഭക്തിയുത സേവനം ചെയ്യാൻ 9 തരത്തിലുള്ള ഭക്തിയുത സേവനവും പൂർണ്ണമായി ചെയ്യുന്നു. അപ്പൊ എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ സേവനത്തിന് വേണ്ടി മുഴുകിയിരിക്കുകയാണ്. ഋഷികേശ സേവനം ഭക്തി രുച്യതേ നാരദ പഞ്ചരാത്രത്തിൽ പറയുന്നു. എല്ലാം, മനസ്സ്, ശരീരം, നമ്മുടെ ഇന്ദ്രിയങ്ങൾ എല്ലാം ഭഗവാന്റെ സേവനത്തിൽ. അപ്പൊ ഇത് എങ്ങനെ പഠിക്കും, എങ്ങനെ സേവനം ചെയ്യേണ്ടതെന്ന്? അത് ആരിൽ നിന്നാ നമ്മൾ പഠിക്കുക? ഭക്തിയുത സേവനം ചെയ്യുന്നത് നമ്മൾ സ്വന്തമായിട്ട് നമുക്ക് ഇഷ്ടമുള്ള രീതിയിലാണോ ഭക്തിയുത സേവനം ചെയ്യുന്നത്? ആചാര്യനിൽ നിന്ന്. നമ്മളുടെ ഒരു ഭക്തനിൽ നിന്ന് പഠിക്കണം. ഒരു ഉയർന്ന ഭക്തനിൽ നിന്ന്, നമ്മുടെ ഗുരുവിൽ നിന്ന്, ആചാര്യനിൽ നിന്ന്. ഇപ്പൊ നാരദനെ പോലുള്ള ആ ഭക്തനിൽ നിന്ന് മനസ്സിലാക്കി നളകുബേരനും മണിഗ്രീവനും. അപ്പൊ നമുക്ക് നമ്മളുടേതായിട്ടുള്ള രീതിയിൽ ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. അത് നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുത്താൽ നമ്മളുടെ ഇന്ദ്രിയങ്ങളെ, നമ്മളുടെ കംഫർട്ട് സോൺ, നമുക്കൊരു സുഖമുണ്ട്, ആ സുഖത്തിന് പുറത്തു പോകാൻ നമുക്ക് പറ്റില്ല. ആ സുഖത്തിലിരുന്നായിരിക്കും നമ്മൾ ഭക്തി ചെയ്യുന്നത്. പക്ഷെ അങ്ങനെയല്ല, ഭക്തന്മാര് പറഞ്ഞു തരുന്ന രീതിയിൽ അവിടെ നമ്മളുടെ സുഖങ്ങളെല്ലാം മാറ്റിവെക്കണം. നമ്മുടെ ഇന്ദ്രിയ സുഖങ്ങളെല്ലാം മാറ്റിവെച്ച് എങ്ങനെയാണോ ചെയ്യാൻ പറഞ്ഞു തരുന്നത് ആ രീതിയിലാണ് നമ്മൾ ഭക്തി ചെയ്യേണ്ടത്. അപ്പൊ അങ്ങനെ ഭക്തി ചെയ്താൽ മാത്രമേ എന്നെ മനസ്സിലാക്കാൻ സാധിക്കൂ. ഭാഗവതത്തിലും ഇതേപോലൊരു ശ്ലോകം പറയുന്നുണ്ട്. ഭക്തിയാഹം ഏകയാ ഗ്രാഹ്യ.
ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഗ്രഹിക്കാൻ സാധിക്കുകയുള്ളൂ. ഭക്ത്യാമാം അഭിജാനാതി എന്ന് ഭഗവത്ഗീതയിൽ പറയുന്ന പോലെ ഭാഗവതത്തിൽ പറയുന്ന ഒരു ശ്ലോകമാണ്. ഭക്തിയാഹം ഏകയാ ഗ്രാഹ്യ. ഭക്തി കൊണ്ട് മാത്രം എന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ഈ ഭക്തി എന്ന് പറഞ്ഞാൽ അനുകൂലം, ഭഗവാൻ അനുകൂലമായി നമ്മൾ ചെയ്യുന്നതാണ്. ഭഗവാൻ എന്താണോ ഇഷ്ടം, ഭഗവാൻ ഇഷ്ടമുള്ള രീതിയിലാണ് നമ്മൾ ഭക്തി ചെയ്യേണ്ടത്. അല്ലാതെ നമ്മുടെ ഇഷ്ടത്തിനുള്ള രീതിയിലല്ല ഭക്തി ചെയ്യേണ്ടത്. ആനുകൂല്യേന കൃഷ്ണാനു ശീലനം, ശീലിക്കുക. ഉയർന്ന ഭക്തരുടെ കാൽപാദങ്ങൾ സ്വീകരിച്ച് അവര് പറഞ്ഞു തന്ന രീതിയിൽ ഭഗവാൻ അനുകൂലമായിട്ട് നമ്മൾ ഭക്തിയുത സേവനം ചെയ്യാം. അപ്പൊ അതാണ് ഇവിടെ നളകുബേരനും അനുഗ്രീവനും പ്രാർത്ഥനകളുടെ അവസാനം പറയുന്നത്. അപ്പൊ ഇങ്ങനെ പ്രാർത്ഥനകൾ അർപ്പിക്കുമ്പോൾ ഭഗവാൻ ആ ഉരലിൽ കെട്ടി ഇരിക്കുകയാണ്. ഭഗവാൻ ആ ഉരലിൽ ഇരുന്ന് ചിരിക്കും. ചിരിച്ചുകൊണ്ട് പറയും, നാരദ മുനിയുടെ കാരുണ്യം കൊണ്ടാണ് നിങ്ങൾക്ക് ഇതിൽ നിന്ന് മുക്തി നേടാൻ സാധിച്ചത്. ആ ശാപം കിട്ടിയെങ്കിലും നിങ്ങൾ ഒരു ആയെങ്കിലും ഈ ഒരു ശാപം നിങ്ങൾക്ക് ശരിക്കും കാരുണ്യമായി. ഇതാണ് ശുദ്ധഭക്തന്റെ ശക്തി. ആ ശുദ്ധഭക്തന്റെ ശക്തി കൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു മുക്തി ലഭിച്ചത്. ഇനി നിങ്ങൾക്ക് തിരിച്ചു പോയി ഭക്തിയുത സേവനം തുടരാം. ഭക്തിയിൽ തന്നെ മുഴുകിയിരിക്കുമെന്ന് ഭഗവാൻ പറയാണ്. അങ്ങനെ അതിനുശേഷം ആണ് നമ്മളെ എന്താണ് നളകുബേരനും അനുഗ്രീവനും പിന്നെ അവര് തിരിച്ചു പോകുന്നു. അപ്പൊ ഈ വലിയ ശബ്ദം കേട്ടിട്ട് അവിടെയുള്ള മുതിർന്ന ഗോപന്മാരും ഗോപികരും എല്ലാരും ഓടിയെത്തുകയാണ്. അവർക്കൊന്നും മനസ്സിലാകുന്നില്ല ഇതെങ്ങനെയാണ് ഇത്രയും വലിയ ഒരു മരം കടപുഴകി വീണത്. അപ്പൊ അവിടെയുള്ള കൊച്ചു കുട്ടികളുണ്ട്. അവര് പറയും, അത് കൃഷ്ണൻ ഇങ്ങനെ എഴഞ്ഞു പോയി ആ മരത്തിന്റെ ഇടയിൽ കൂടെ ഈ ഉരല് വലിച്ചോണ്ട് പോയപ്പോൾ ഈ 2 മരങ്ങളും പിഴുത് കടപുഴകി വീണതാണ്. കൂടാതെ ആ മരത്തിൽ നിന്ന് 2 ദേവന്മാര് പ്രത്യക്ഷപ്പെട്ടു, ഞങ്ങളത് കണ്ടതാണ് എന്ന് പറയും. അപ്പൊ ഈ കാര്യങ്ങള് മുതിർന്ന ആൾക്കാർക്ക് അത്ര വിശ്വസനീയമായിരുന്നില്ല. അപ്പൊ അവർക്ക് ആ ഒരു പിതൃവാത്സല്യം കൊണ്ട് അവർക്ക് ഭഗവാൻ ഈ കൊച്ചുകുട്ടി എങ്ങനെയാണ് ഇതൊക്കെ ചെയ്യുന്നത്, അതുകൊണ്ട് അവരത് അതിനെ പിള്ളേര് പറയുന്നതല്ലേ അതൊന്നും കാര്യമാക്കിയില്ല. പക്ഷെ മറ്റു ചിലര് പറഞ്ഞു അതിന് അങ്ങനെ സംഭവിക്കാം, കാരണം ഗർഗമുനി പറഞ്ഞിട്ടുണ്ട്. ഗർഗമുനി നേരത്തെ ഇത് പ്രഡിക്റ്റ് ചെയ്തതാണ്. കൃഷ്ണൻ നാരായണന്റെ ഗുണഗണങ്ങളുള്ള കുട്ടിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോ അവൻ ഇതൊക്കെ ചെയ്യാം. പിന്നീട് നന്ദമഹാരാജാവ് വരികയും കൃഷ്ണന്റെ ഉരലിൽ നിന്ന് കെട്ടഴിക്കുകയും പിന്നെ എല്ലാരും സന്തോഷിച്ച് ഭഗവാനെ ശുദ്ധീകരിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ് അടുത്തത്. അപ്പൊ ഇവിടെ നമുക്കൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇവിടെ നിന്ന് നമുക്ക് പഠിക്കാനുള്ള ഒരു കാര്യം, ഈ നളകുബേരനും അനുഗ്രീവനും അഹങ്കാരം വരാനുള്ള കാരണം എന്തായിരുന്നു? അവര് ധനികരായിരുന്നു അല്ലെ, കുബേരന്റെ മക്കളായിരുന്നു, നല്ല സൗന്ദര്യം ഉണ്ടായിരുന്നു, ജന്മ ഐശ്വര്യ ശ്രുതശ്രീ. അവർക്ക് നല്ല ജന്മം, കുബേരന്റെ മക്കളാണ്, നല്ല ഐശ്വര്യമുണ്ട്, ഏറ്റവും കൂടുതൽ ധനമുള്ള പിതാവിന്റെ മക്കളാണ്, കൂടാതെ സൗന്ദര്യമുണ്ട്, നല്ല പഠിപ്പുണ്ട്, അപ്പൊ എല്ലാത്തിലും ഉയർന്നു നിൽക്കുകയാണ്. ഇത് വരുമ്പോഴാണ് അഹങ്കാരം വരുന്നത്. അപ്പൊ ഈ ധനമുള്ളത് തെറ്റാണോ? അപ്പൊ ധനമുള്ളവരെല്ലാരും ഇങ്ങനെയാണോ? അതാണ് ചോദ്യം. അല്ല മാതാജി, അഹങ്കാരം ഇല്ലാണ്ടിരുന്നാ മതി. അഹങ്കാരം ഇല്ലാതിരുന്നാ മതി. അത് തെറ്റാണ്. എന്നുവെച്ചാൽ ഇത് ഉണ്ടെന്ന് പറഞ്ഞ് നമ്മൾ അഹങ്കരിക്കാൻ പാടില്ല അല്ലെ. ഈ അഹങ്കാരം വരുമ്പോഴാണ് നമുക്ക് പ്രശ്നം വരിക. ഇപ്പം നമുക്ക് ധനികരാണെങ്കിൽ ധനം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ആ ധനത്തെ നമ്മൾ എന്താ ചെയ്യണ്ടേ? നമ്മളുടെ സ്വന്തം ശരീരം നിലനിർത്താനായിട്ട് നമ്മൾക്ക് ആവശ്യത്തിന് വേണ്ടി വരും. പിന്നെ നമ്മൾ മറ്റുള്ളവരെ സഹായിക്കാൻ ഉപയോഗിക്കാം. പിന്നെ 50% എന്തിനാ ചെയ്യണം? ഭഗവാന്റെ സേവനത്തിന് വേണ്ടി നമ്മൾ ആ ധനത്തെ ഉപയോഗിക്കാം. ധനം എന്ന് പറഞ്ഞാൽ അത് ഭഗവാൻ തന്നതാണ്, അതിൽ നമ്മൾ അഹങ്കരിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഈ ധനം കൂടുതൽ വരുമ്പോ ചില ആൾക്കാർ അതില് ഉന്മത്തരായിട്ട് അതിൽ അഹങ്കാരം വരും. അവരുടെ അഹങ്കാരം വന്നു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ശരിയും തെറ്റും മനസ്സിലാവില്ല, അവരുടെ ബുദ്ധി തന്നെ നശിക്കും. എനിക്ക് പണം കൊണ്ട് എന്തും ചെയ്യാം എന്നുള്ള ഒരു ലെവലിലേക്ക് അവരുടെ ബുദ്ധി ഉയരും. എന്നെ ആർക്കും ഒന്നും ചെയ്യാൻ സാധിക്കില്ല, എന്റെ ഈ പണമുണ്ട്, ആ ഒരു ഭാവത്തിലെത്തും. ഈ പണം എന്ന് പറഞ്ഞാൽ, ധനം എന്ന് പറഞ്ഞാൽ അത് ലക്ഷ്മി ദേവിയാണ്. ലക്ഷ്മി ദേവി ഭഗവാന്റെ സേവനത്തിന്, നാരായണന്റെ സേവനത്തിന് വേണ്ടിയാണ് ലക്ഷ്മി ദേവിയെ ഉപയോഗിക്കേണ്ടത്. അല്ലാതെ ലക്ഷ്മി മാത്രം മതി, നാരായണനെ വേണ്ട എന്ന് ചിന്തിച്ചാൽ ലക്ഷ്മി എന്താ, ചഞ്ചലയാണ്, ഒരിക്കലും അവിടെ സ്ഥിരമായി നിൽക്കില്ല.
ഇന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് നമ്മളെ കയ്യിൽ നിന്ന് പോകും. എന്നാൽ നാരായണനും ലക്ഷ്മിയും ഉണ്ടെങ്കിൽ ലക്ഷ്മി എപ്പോഴും നാരായണന്റെ കൂടെയാണ്. അപ്പൊ ആ നാരായണന് സേവനം ചെയ്ത് നമ്മൾ ആ ധനത്തെ ഉപയോഗിക്കുക. അപ്പൊ നമ്മൾ എത്ര ധനികനാണെങ്കിലും എത്ര അധികാരിയുള്ള വ്യക്തിയാണെങ്കിലും അതൊന്നും പ്രശ്നമില്ല. ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവനായിരിക്കും. ഇപ്പൊ ഫോർഡ് കമ്പനിയുടെ ഉടമസ്ഥനാണ് നമ്മുടെ അംബരീഷ് പ്രഭു, ആൽഫ്രഡ് ഫോർഡ്. അദ്ദേഹമാണ് അവിടെ തന്റെ പണം കൊണ്ട് എന്താണ് ചെയ്തത്? മായാപൂരിലെ ഒരു വലിയ ക്ഷേത്രം പണിയാണ്. അപ്പൊ അവിടെ അദ്ദേഹം ഇത്രയും ധനികനായിട്ടുള്ള വ്യക്തി ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. കാരണം അദ്ദേഹം തന്റെ ധനമെല്ലാം ഭഗവാന്റെ സേവനത്തിന്, ഭഗവാന് ലോകത്തിലേക്കും തന്നെ ഏറ്റവും വലിയ ക്ഷേത്രം നിർമ്മിക്കാനായിട്ട് ഉപയോഗിക്കുകയാണ്. അവിടെ അദ്ദേഹത്തിന് അഹങ്കാരമില്ല. അപ്പോൾ ആ കുബേരന്റെ മക്കളുടെ ഈ പെരുമാറ്റത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഇതാണ്, അഹങ്കാരം കൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായത്. പക്ഷേ കുബേരന് മണിഗ്രീവനോട് അവിടെ നാരദനെ കാണാൻ സാധിച്ചു. ആ നാരദന്റെ കാരുണ്യം കൊണ്ട് അവർക്ക് പിന്നീട് ഭഗവാന്റെ ലീലകൾ കണ്ട് ഭഗവാനിൽ നിന്ന് മുക്തിയും ലഭിക്കാൻ സാധിച്ചു. പക്ഷെ അവിടെ ആ ഒരു നാരദൻ മഹർഷി വന്നതുകൊണ്ട്, അല്ലാതെ നമ്മൾ അഹങ്കരിച്ചു നിന്നാൽ നമുക്ക് നാശത്തിലേക്കായിരിക്കും നടക്കുക. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ